നമസ്കാരം. അരീന സംഗീത കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് കർണാടക സംഗീതമാണ്. ക്ലാസിക്കൽ മ്യൂസിക്കിനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: കർണാടക സംഗീതമെന്നും ഹിന്ദുസ്ഥാനി സംഗീതമെന്നും. പുരന്ദരദാസനാണ് കർണാടക സംഗീതത്തിന്റെ പിതാമഹൻ എന്നറിയപ്പെടുന്നത്. 72 മേളകർത്ത രാഗത്തിൽ 15ാമത്തെ മേളകർത്ത രാഗമായ മായാമാളവഗൗള രാഗമാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ് സപ്തസ്വരങ്ങൾ? സ, രി, ഗ, മ, പ, ധ, നി, സ. ഇത്രയുമാണ് സപ്തസ്വരങ്ങൾ. സ ഷഡ്ജം, രി ഋഷഭം, ഗ ഗാന്ധാരം, മ മധ്യമം, പ പഞ്ചമം, ധ ധൈര്യം. ഇത്രയുമാണ് സപ്തസ്വരങ്ങൾ. അപ്പൊ നമുക്ക് തുടങ്ങാം. സംഗീതം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും നമ്മൾ സ പ സ പാടിയിട്ടാണ് അവസാനിക്കുന്നത്. നമുക്ക് താളത്തോടുകൂടി പാടാം. ഒരടിക്ക് ഒരക്ഷരം എന്നുള്ള നിലയിലാണ് നമ്മൾ പാടേണ്ടത്.